ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു. എന്താ കൊച്ചുമോൻ കൂടെ ഉണ്ട്, ഇവൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഇന്നില്ലേ നിങ്ങൾക്ക് നെല്ലിക്ക എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നുള്ളത് പറഞ്ഞു തരാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന് മുമ്പുള്ള വീഡിയോസിലെല്ലാം ഞാൻ നെല്ലിക്കൻ്റെ ഒന്ന് രണ്ട് വിഭവം ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഉണ്ടാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് ഞാനൊരു ചട്നിയാണ്, മധുരവും എരിവും പുളിയും എല്ലാം കൂടിയ ഒരു മസാലയൊക്കെ കൂടിയ ഒരു ചട്നിയാണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളത് ഉണ്ടാക്കി നോക്കണം, കുറച്ചെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഞാനൊരു കുറച്ച് കൂടുതലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, കാരണം ഞാൻ എനിക്കിത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ എന്തായാലും കുറച്ചെങ്കിലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാൻ നമുക്ക് കിച്ചണിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇതിനു വേണ്ടി ചട്നിക്ക് വേണ്ടിയിട്ട് 3/4 കിലോ നെല്ലിക്കയാണ് ഞാനെടുത്തത്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇത് നമുക്കൊരു സ്റ്റീമറിൽ, കുക്കറിനകത്ത് വെള്ളത്തിൽ വേണമെങ്കിലും വിസിലടിച്ച് വേവിക്കുക. പക്ഷേ ഞാനിത് സ്റ്റീമറിൽ, ഇതിൻ്റെ പോഷകമൂല്യങ്ങളൊന്നും പോകരുതല്ലോ, അതുകൊണ്ട് ഞാനിത് സ്റ്റീമറിനകത്താണ് ഇടുന്നത്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് സ്റ്റീമറിലേക്ക് മാറ്റാം. ഇതിന് ഞാൻ അടുപ്പത്ത് വെക്കാൻ പോവാണ്. ഇത് അടച്ചു വെച്ച് കൊടുക്കണം. ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. വെള്ളം ഇവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ മേലെ ഇത് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊരു 10 മിനിറ്റ് ഇത് ആവി കിടന്ന് വേവണം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിൽ കിടക്കാം. ഇവിടെ തുറന്ന് നോക്കുകയാണ്, വേണ്ടോ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞാൽ ഇതാണ് അടയാളം. ഇങ്ങനെ ഇതാ ഇങ്ങനെ പൊട്ടി വരും, കണ്ടോ ഇതിൻ്റെ എല്ലാം ഇങ്ങനെ ഇങ്ങനെ അടർന്നു വരും. ഇതാണ്, ഇനി ഞാനിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കുകയാണ്. തണുത്തതിന് ശേഷം നമുക്കിത് പൊളിച്ചെടുക്കണം, അടർത്തിയെടുക്കണം. ഇതിൽ നിന്ന് ഇത് തണുക്കാൻ വെക്കുകയാണേ. ഇതിവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ പൊളിച്ചെടുക്കണം. ഇതാ ഇത് വേഗം ഇങ്ങനെ അടർന്നു വരും, ഓരോരോ അല്ലി അല്ലിയായിട്ട് ഇങ്ങനെ അടർന്നു വരും. ഈ ഗുരുവെടുത്ത് നമുക്ക് മാറ്റിയേക്കാം. ഇത് എൻ്റെ കൊച്ചുമോനും കൂടിയാണ് എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നത്, കണ്ടോ. എൻ്റെ കുട്ടിമോൻ ഇതാ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരുന്നത്, കാണുന്നുണ്ടോ അല്ലേ മോനെ? നല്ല മോനാണ്, എന്നെയും ചെയ്തു കേട്ടോ. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് വരണം. ഈ എടുത്തിട്ടത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്ത് വരണം. ഇനി അരച്ചെടുത്തതിന് ശേഷം ഞാൻ കാണിക്കാം. ഇത് ഞാനിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് അരച്ചെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങളിതിങ്ങനെ സ്മാഷ് ചെയ്തെടുത്താലും മതി. എന്തെങ്കിലും വെച്ചിട്ട് സ്മാഷ് ചെയ്താലും മതി ഇങ്ങനെ. അപ്പോഴേക്ക് തന്നെ ഇതിങ്ങനെ ഉടഞ്ഞ് വരും. ഞങ്ങൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വന്നത്, കുറച്ച് തരുതരിപ്പൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല മുഴുവൻ. ഇനി നമുക്ക് അടുപ്പത്തൊന്ന് ഇത് പാചകം ചെയ്യാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതൊരു തേജ് പത്ത, ഞാൻ 2 വറ്റൽമുളകാണ് ചേർത്തത് ഇതിൽ. പിന്നെ ബേ ലീഫ്, 2 ചെറിയ ബേ ലീഫും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പെരിഞ്ജീരകം ഒന്ന് ചതച്ചതാണ്, ഇത് പെരിഞ്ജീരകം ഒന്ന് ചതച്ചതാണ്, ചതയ്ക്കണമെന്ന് നിർബന്ധമില്ല. പിന്നെ 1/2 ടീസ്പൂൺ അയമോദകമാണിത്. പെരിഞ്ജീരകം 1 ടേബിൾ സ്പൂണാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ തന്നെ കുരുമുളക് ചതച്ചതോ പൊടിച്ചതോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചേർക്കാം. അതേപോലെ 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ ജീരകം പൊടിച്ചതാണിത്. ഇതൊന്ന് വഴറ്റി കൊടുത്ത് ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഇതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി നമ്മളുടെ
അരച്ചു വെച്ച നെല്ലിക്ക ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എത്ര നിങ്ങൾ നെല്ലിക്ക എടുക്കുന്നു അത്രയും ഇതിനകത്തേക്ക് ശർക്കര ചേർക്കണം. ശർക്കര ഞാനിവിടെ ചേർക്കുന്നു. കാരണം നെല്ലിക്കൊക്കെ ഒരു ചവർപ്പാണ്, അപ്പോൾ ആ ശർക്കര നന്നായിട്ട് വേണം. അതായത് ഇത് നന്നായിട്ട് ഉരുകി വരണം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ശർക്കര അരിയുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. നന്നായിട്ട് ശർക്കര അരിഞ്ഞ് വരട്ടെ, അതുവരെ ഇത് നല്ല ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതാ ശർക്കര എല്ലാം അലിഞ്ഞു വന്നിട്ടുണ്ട്, എല്ലാം നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഇത് ബ്ലാക്ക് സോൾട്ട് എന്ന് പറയും. ഇത് അഥവാ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഞാനിതുള്ളതുകൊണ്ട് ഇടുകയാണ്. ഇത് ഉപ്പ് തന്നെയാണ്, ബ്ലാക്ക് സോൾട്ട് എന്നാണ് പറയുക. കണ്ടോ, ഇത് ഒരു അര ടേബിൾ സ്പൂണ് ഇടുന്നുണ്ട്. അത് കൂടാതെ സാധാരണ ഉപ്പ് നമുക്ക് അര സ്പൂണ് നമ്മളുടെ സാധാരണ ഉപ്പും ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു സ്പൂണ് ഏലക്കായി പൊടിച്ചത് ഇട്ട് കൊടുക്കണം. പൊടിച്ചതോ ചെറുതാക്കി അരിഞ്ഞതോ ഏല ചെറുതാക്കി പൊളിച്ചിട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഈ ബ്ലാക്ക് സോൾട്ട് എന്ന് പറയുന്നത് അത് ബ്ലാക്ക് സോൾട്ട് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അതില്ലെങ്കിൽ സാധാരണ ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനിത് 3/4 കിലോ നെല്ലിക്കയാണ് എടുത്തത്. ആ 3/4 കിലോന് 3/4 കിലോ തന്നെ ഞാൻ ശർക്കര ചേർത്തിട്ടുണ്ട്. കാരണം അതിനൊരു ചവർപ്പുള്ളതുകൊണ്ട് നിങ്ങൾക്ക് മധുരം നിങ്ങൾക്ക് ഇനി അതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കുക, കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ കുറയ്ക്കുകയും ചെയ്യാം. കാരണം നമ്മൾ എരിവല്ല ഇട്ടതുകൊണ്ട് മധുരം ചിലപ്പോൾ അത് കറക്റ്റായിട്ട് വരും. ഇതൊന്ന് വറ്റി വന്നാൽ മാത്രം മതി, ഇതിൽ വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് ഇതൊന്ന് വറ്റി വന്നാൽ മതി. ഇനി ഇതിലൊന്നും ചേർക്കാനില്ല നമുക്ക്. ഇതൊന്ന് കട്ടിയായി വന്നാൽ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇത് ഒരു വർഷം വരെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്, ഒന്നും ആവാൻ പോകുന്നില്ല. ഇത് ചീത്തയാവുകയേ ഇല്ല. നിങ്ങൾക്ക് എപ്പോൾ വേണം ഇത് പൂരി ചപ്പാത്തി ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കാണെങ്കിൽ നല്ല ഇഷ്ടപ്പെടും. എരിവൊന്ന് കുറച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. വലിയവർക്കാണെങ്കിൽ ഇച്ചിരി എരിവൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇത് കുട്ടികൾക്ക് പൂരിൻ്റെ കൂടെയൊക്കെ കൊടുക്കാൻ, നെല്ലിക്ക നിങ്ങൾ ഇതേപോലെ ശർക്കര ഇട്ടിട്ട് ഇങ്ങനെ വരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ചപ്പാത്തിൻ്റെ കൂടെ ജാമു പോലെ കൊടുക്കാവുന്നതാണ്. ഇനി ഇത് തണുക്കാൻ വെക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്, ഇത്രയേ ആവേണ്ടതുള്ളൂ. നമുക്ക് തണുക്കാൻ വെക്കാം. ഇങ്ങനെ നമ്മളുടെ എരിവും മധുരവും പുളിയും എല്ലാം ഉള്ള ഒരു ചട്നി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എന്തായാലും ഇത് പരീക്ഷിച്ച് നോക്കണം. ഞാനിതിപ്പം ഒരു 3/4 കിലോ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം ഒരു 250 നെല്ലിക്ക വാങ്ങിയിട്ട് 250 ശർക്കരയും ചേർത്ത് അതിന് പാകത്തിനുള്ള മസാലകളും കൂടി ചേർത്ത് നിങ്ങൾ ആദ്യം ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു.